ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതിനുവേണ്ടി 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, 2 മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ടർ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബട്ടർ കരിഞ്ഞു പോകാൻ പാടില്ല. ഇപ്പോൾ ഇതിലേക്ക് കഷ്ണങ്ങളാക്കിയ ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ 1 മിനിറ്റ് മതി. ഇപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കടുകെല്ലാം പൊട്ടിത്തുടങ്ങി. ഇതിലേക്ക് 1 സവാള, 1 പീസ് ഇഞ്ചി, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്രെഡിന് ഉപ്പുള്ളതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ചേർക്കാവുള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പം ഇവ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരുന്ന 2 മുട്ട ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം ബ്രെഡ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. താങ്ക് യു.